ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മൾ എല്ലാങ്കി എക്സ്റ്റൻഷൻ നിപ്പിള് നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യൽ. ഏകദേശം ടൈൽസൊക്കെ ഒട്ടിച്ച് ഉള്ളിൽ പോയ ബാത്റൂമാണെങ്കിൽ അരഞ്ച് മുക്കാലിഞ്ചൊക്കെ ചിലപ്പോൾ ഉള്ളിൽ പോയിട്ടുണ്ടാവും. ഉള്ളിൽ പോകുമ്പോൾ നമ്മൾ സാധാരണ ഒരു എക്സ്റ്റൻഷൻ നിപ്പിൾ ഉപയോഗിക്കും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ക്വാളിറ്റി ഉള്ളത് കിട്ടും, ക്വാളിറ്റി ഇല്ലാത്തത് കിട്ടും. അങ്ങനെ പല ഐറ്റം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ സാധാരണ നമ്മൾ ത്രെഡ് സീൽ ടാപ്പ് ചുറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് പിന്നെ പ്ലെയർ വെച്ചിട്ട് ഓരോരുത്തരെ ഐഡിയക്ക് അനുസരിച്ച് ടൈറ്റ് ചെയ്യലാണ് പതിവ്. പക്ഷേ നമ്മളിതിൽ ഒരു ഉള്ളിലേക്ക് നോക്കിയാൽ ഒരു 12 mm എല്ലാങ്കി ഇടാനുള്ള ഒരു ഓപ്ഷൻ ഇതിലുണ്ട്. എല്ലാങ്കി ഇടാനുള്ള ഒരു ഓപ്ഷൻ, ആ ഓപ്ഷനിൽ നമ്മൾ എല്ലാങ്കി ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടോ 12 mm എല്ലാങ്കി ഇട്ട് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ഫിറ്റാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് ഇത് ശരിക്കും നമുക്ക് ടൈറ്റ് ചെയ്യാനും അതേമാതിരി തന്നെ ഊരിയെടുക്കാനൊക്കെ കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കറക്റ്റ് ഇത് ടൈറ്റ് ചെയ്യാം. ഇങ്ങനെ ടൈറ്റ് ചെയ്യുക. ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയും 12 mm എല്ലാങ്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ എല്ലാങ്കി ഇടാനുള്ളൊരു ഓപ്ഷൻ ഈ എക്സ്റ്റൻഷൻ നിപ്പിളിലുണ്ട്. അപ്പോൾ അത് മാക്സിമം എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ചിലവർക്ക് ഇതിപ്പോൾ അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർ അങ്ങനത്തെ ആളുകൾ ചിലപ്പം പ്ലെയറൊക്കെ ഇട്ടിട്ടായിരിക്കും ഇത് പിടിക്കുക. അപ്പോൾ പിടിക്കുമ്പോൾ ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ നമുക്ക് ടൈറ്റ് ആവും, പക്ഷേ ക്വാളിറ്റി ഇല്ലാത്തതാണെങ്കിൽ ഈ അന്ന് ചിലപ്പം ക്രാക്കൊന്നും കാണില്ല. അപ്പോൾ കുറച്ച് ദിവസങ്ങളോ അല്ലെങ്കിൽ മാസങ്ങളോ കഴിഞ്ഞാൽ ക്രാക്ക് വലുതായിട്ട് അത് പൊട്ടിയിട്ട് ലീക്ക് വരാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാങ്കി ആണെങ്കിൽ നമുക്ക് ആ പ്രശ്നമൊന്നുമില്ല. നമ്മളെ ഉദ്ദേശിച്ച ഒരു 4 പിരിയിൽ 5 പിരിയിൽ അത് കറക്റ്റ് ടൈറ്റ് കിട്ടും. അപ്പോൾ മാക്സിമം ഇത് 12 mm അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ നിപ്പിളൊക്കെ ഉപയോഗിക്കുന്നതിൽ വളരെ വില കുറവാണ്. ഇത് ഒരു എല്ലാങ്കി 12 mm ഒരു എല്ലാങ്കി മേടിച്ച് കൈവശം വെക്കുക. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു ക്വിക്ക് ഗ്രിപ്പാണ്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ എന്തെങ്കിലും കട്ട് ചെയ്യണമെങ്കിലും പിടിക്കണമെങ്കിലൊക്കെ അപ്പോൾ നമുക്കൊരു വലിയ ടാപ്പ് നമുക്ക് ഒരു 3 പിരി 4 പിരിയൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ നമുക്കിത് അതിൽ ഇങ്ങനെ പ്രസ്സാക്കി പിടിച്ച് കഴിഞ്ഞാൽ ഇത് അനങ്ങൂല. ഇവിടുന്ന് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ സാധനം കട്ട് ചെയ്ത് നമുക്ക് ത്രെഡൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ഫിക്സഡായിട്ട് ഇതിങ്ങനെ പിടിക്കാം. ഇത് പിടിച്ച് കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ലിവറുണ്ട് റിലീസ് ചെയ്യാനുള്ള. ആ ലിവർ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര പോരും. ഏകദേശം ഒരു 6 ഇഞ്ച് വരെ നമുക്ക് ഇതിലേക്ക് പിടിക്കാം. ഒരു 2 ഇഞ്ച് പൈപ്പൊക്കെ ആണെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് പിടിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ആ ഒരു ചെറിയൊരു ടൈറ്റിൽ, വലിയ ടൈറ്റല്ല, നമ്മൾ പൈപ്പ് റഞ്ചിൻ്റെ ടൈറ്റൊന്നും എന്തായാലും കിട്ടില്ല. അത്യാവശ്യം ഇളകി പോകാത്ത രീതിയിലുള്ളൊരു ടൈറ്റിൽ നമുക്ക് ഇതിൽ പിടിച്ചിട്ട് നമുക്ക് കറക്റ്റ് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പൈപ്പ് റഞ്ചാണിത്. പൈപ്പ് റഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്കിങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് റിലീസ് ചെയ്യേണ്ട ആവശ്യമില്ല. റിലീസ് ചെയ്യാതെ തന്നെ ഇതിങ്ങനെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഓൾറൗണ്ട് ഇങ്ങനെ നമുക്ക് കറക്കാം. റിവേഴ്സ് എടുക്കേണ്ട ഒരാവശ്യം നമുക്ക് വരുന്നില്ല. ഏതൊരു ടൂളാണെങ്കിലും നമുക്ക് ഇതിനെക്കൊണ്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൈപ്പ് റഞ്ച് കറക്കിയാൽ മാത്രം മതി. പൈപ്പ് റഞ്ച് എടുത്തിട്ട് മാറ്റിയിടേണ്ട ആവശ്യമില്ല. സെൽഫാണ്, അത് സുഖമായിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാം. ഏകദേശം ഇതൊരു 1.5 ഇഞ്ച് വരെയൊക്കെ നമുക്ക് സുഖമായിട്ട് ഈ സാധനം ഉപയോഗിക്കാം. ഗ്ലോബൽ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനീൻ്റെ ആണിത്. പിന്നെ അതുപോലെ ഒരു സ്പാനറാണ്, റാച്ചറ്റ് ടൈപ്പാണ്. ഏകദേശം 13. നമുക്ക് ടൈറ്റ് ആക്കണമെങ്കിൽ നല്ല സുഖമായിട്ട് ഊരേണ്ട ആവശ്യമില്ല. ഇത് റാച്ചറ്റ് ടൈപ്പ് ആയതുകൊണ്ട് റിവേഴ്സ് വേണമെങ്കിൽ റിവേഴ്സ് ഇട്ട് നമുക്ക് ഫോർവേഡ് കൊണ്ടുവരാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ടൈറ്റ് ആക്കാം. ഇപ്പോൾ വലത്ത് ഭാഗത്തേക്ക് ടൈറ്റ് ആക്കുകയാണെങ്കിൽ ഇടത് ഭാഗത്തേക്ക് നമുക്ക് ലോക്ക് ഇട്ടിട്ട് വലത്ത് ഭാഗത്തേക്ക് തിരിച്ചു കൊടുത്താൽ മതി. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. സിമ്പിളാണ്. 2 സൈഡും റാച്ചറ്റാണ്. വലത്തെ സൈഡിലേക്കാണ് തിരിക്കുന്നത് വെച്ചാൽ ഇടത്തെ സൈഡിലേക്ക് നമുക്ക് റിലീസായി
സ്പാനർ ഊരേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. ഇങ്ങനെ എടുത്ത് ടൈറ്റാക്കാം. നമ്മൾ പിടിക്കുന്നതിനനുസരിച്ച് ഇത് ടൈറ്റായി വരും. സ്പാനർ 13-12 ഇത് ഒരുപാടുണ്ട്. ഒരു 20, 18, 19, 15, 8, 9. അതുമാതിരി തന്നെ വേറൊരു ടൈപ്പ് സ്പാനറാണ്. ഇതൊക്കെ നമ്മളെ നാട്ടിൽ മേടിക്കാൻ കിട്ടുന്നത് തന്നെയാണ്. 12 mm. അപ്പോൾ നമുക്ക് 12 വേണമെങ്കിൽ 15 വേണമെങ്കിൽ ഇതും കൂടി തിരിച്ചാൽ ഇതിൽ 15 പിടിക്കാം. പിന്നെ 18, 19, ഏകദേശം 1, 2, 3, 4, 5, 6, 7, 8 ഐറ്റം നമുക്ക് പിടിക്കണമെങ്കിൽ ഈ ഒരൊറ്റ സ്പാനർ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് റിലീസായി കഴിഞ്ഞാൽ ഇത് ലോക്കാക്കി. എന്നിട്ട് നമുക്ക് ഈ പിടിക്കണേ 15-ൻ്റെ സ്പാനർ പിടിക്കണേ 15 പിടിക്കാം. പിന്നെ തൊട്ടടുത്തത് 17 വേണമെങ്കിൽ 17 ഉണ്ട്. ഇത് 17 പിടിക്കുക. 19 വേണമെങ്കിൽ 19 ഉണ്ട്. റിലീസ് ചെയ്യുക, തിരിക്കുക, ലോക്കാക്കുക. റിലീസ് ചെയ്യുക, തിരിക്കുക, ലോക്കാക്കുക. സിമ്പിളാണ്. നാട്ടിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. സിസ്റ്റൂൾ എന്നാണ് ഇതിൻ്റെ പേര്. ഏകദേശം 400 റുപ്യ 450 റുപ്യ റേഞ്ചിൽ വരുന്നതാണ്. നല്ല ഉപകാരമുള്ളൊരു സാധനമാണ്.